ദൈവത്തിന്റെ പ്രമാണം നിന്റെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് യേശു മിശിഹ നിന്നെയും നിങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കട്ടെ. ഉദ്ദിഷ്ടകാര്യം സാധിച്ചു തന്ന് നിങ്ങളെ സഹായിക്കുകയും നിങ്ങളുടെ ഉദ്യമങ്ങൾ വിജയിപ്പിക്കുകയും ചെയ്യട്ടെ. വിശുദ്ധാത്മയുടെ മധ്യസ്ഥതയാൽ സർവശക്തനായ ദൈവം നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കട്ടെ. ഉദ്ദിഷ്ടകാര്യം സാധിച്ചു തന്ന് ദൈവം നിങ്ങളെ സഹായിക്കുകയും ചെയ്യട്ടെ. കർത്താവാം മിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗ്രഹിക്കുന്നവൻ കടക്കുകയില്ല എന്നരുളി ചെയ്ത കർത്താവേ, അങ്ങയുടെ സ്തുതിക്കായി നിങ്ങൾ വഹിക്കാൻ പോകുന്ന ഈ തിരികളെ അങ്ങ് ആശീർവദിക്കണമേ. ലോകത്തിലേക്ക് വന്ന സത്യപ്രകാശമായ മിശിഹായെ, അന്ധകാരമായ ഈ ലോക ജീവിതത്തിൽ ഞങ്ങൾക്കുണ്ടാകുന്ന അപകടങ്ങൾ ധൈര്യപൂർവ്വം തരണം ചെയ്ത് നിത്യപ്രകാശത്തിൽ എത്തിച്ചേരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ ബലിപീഠത്തിന് മുമ്പിൽ നിരന്തരം കത്തിക്കൊണ്ടിരിക്കുന്ന വിശുദ്ധമായ എണ്ണയായിരിക്കാറുള്ള മുഷ്യമായി കത്തിക്കുന്ന ദൈവം ഈ തിരികളെ അങ്ങ് ആശീർവദിക്കണമേ. അന്ധകാരമെല്ലാം അകറ്റുവാനും ഞങ്ങളുടെ ഹൃദയം പ്രകാശമാക്കുവാനും അങ്ങ് ഞങ്ങളെ ഉപയോഗിക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ദൈവത്തിനോളം നമ്മുടെ ജീവിതത്തിൽ നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ദൈവത്തിന് നന്ദി പറയുന്നു. വചനത്തിൽ പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെടുന്നവർക്ക് അവിടുന്ന് എല്ലാം നന്മയായി പരിഗണിപ്പിക്കുന്നുവെന്ന്. വിളിച്ച ദൈവത്തോട് വിശ്വസ്തനായി നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുവാനും പ്രത്യേകമായി ഈ തിരുനാളിൽ ഒരുക്കമായി ഇടവകയിലെ എല്ലാ കുടുംബങ്ങളിലും സമാധാനവും ശാന്തിയും നിറയുന്നതിനു വേണ്ടി നമുക്ക് ഈ ബലിദാനാർത്ഥമായി പ്രാർത്ഥിക്കാം. പ്രാർത്ഥനകൾ ഉറക്കെ ചൊല്ലി, ഗാനങ്ങൾ ഉറക്കെ പാടി ഈ ബലിയാർപ്പണം ഒരു അനുഭവമാക്കി മാറ്റണം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, മനുഷ്യവംശത്തിന്റെ നവീകരണത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ പ്രിയപുത്രൻ കാരുണ്യപൂർവ്വം നൽകിയ രഹസ്യങ്ങളുടെ പരിക്രമത്തിന് ബലഹീനരാൽ ഞങ്ങളെ ശക്തരാക്കണമേ. സകലത്തിന്റെ നാഥ എന്നേക്കും. എന്റെ കർത്താവേ, നീ സത്യമായും ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവരും ആത്മാക്കളെ രക്ഷിക്കുന്നവരും
സഹോദരനെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ദൈവമായ കർത്താവെ എന്നും സ്നേഹിക്കുകയും അവിടുത്തെ അനുശാസനങ്ങളും ചട്ടങ്ങളും നിയമങ്ങളും കൽപ്പനകളും അനുസരിക്കുകയും ചെയ്യുകയും ഇന്ന് നിങ്ങൾ ഓർക്കുകയും ഇവയൊന്നും കാണുകയോ അറിയുകയോ ചെയ്തിട്ടില്ലാത്ത നിങ്ങളുടെ മക്കളോടല്ലോ ഞാൻ സംസാരിക്കുന്നത്. നിങ്ങളുടെ ദൈവമായ കർത്താവിന്റെ ശിക്ഷണ നടപടികൾ അവിടുത്തെ മഹത്വം ശക്തമായി കരം നീട്ടി ഈജിപ്തിൽ വെച്ച് അവിടുത്തെ രാജാവായ ഫറവോയ്ക്കും അവന്റെ രാജ്യത്തിനുമെതിരായി അവിടുത്തെ പ്രവർത്തിച്ച അടയാളങ്ങളും അത്ഭുതങ്ങളും ഈജിപ്തുകാരുടെ സൈന്യത്തോടും അവരുടെ കുതിരകളോടും രഥങ്ങളോടും പ്രവർത്തിച്ചത് അവർ നിങ്ങളെ പിന്തുടർന്നപ്പോൾ ചെങ്കടലിലെ വെള്ളം കൊണ്ട് അവരെ മൂടിയത് ഈ ദിവസം വരെ കർത്താവ് അവരെ നശിപ്പിച്ചത് നിങ്ങൾ ഇവിടെ എത്തുന്നത് വരെ മരുഭൂമിയിൽ വെച്ച് അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളവ റൂബന്റെ മകൻ ഏലിയാബിന്റെ മക്കളായ ദാഥാനോടും അബ്രഹാമിനോടും അവിടുന്ന് ചെയ്തവ ഇസ്രായേലിനെ മധ്യേ വെച്ച് ഭൂമി വാപ്പിളർന്ന് അവരെ അവരുടെ കുടുംബങ്ങളോടും കൂടാരങ്ങളോടും മനുഷ്യമൃഗാദികളായ സകല സമ്പത്തോടും കൂടി വിഴുങ്ങിയത് ഇവയെല്ലാം നിങ്ങൾ ഓർമ്മിക്കുകയും ദൈവം ചെയ്തിട്ടുള്ള മഹനീകൃതങ്ങളെല്ലാം നിങ്ങൾ സ്വന്തം കണ്ണുകൊണ്ടാണല്ലോ കണ്ടിരിക്കുന്നത്. Amen.
ഞങ്ങളിൽ ഫലമണിയുന്നതിനും നിരന്തരം ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നതിനും അങ്ങയുടെ കാരുണ്യത്താലും അനുഗ്രഹത്താലും ഞങ്ങളെ സഹായിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. എന്റെ സഹോദരരെ, വിശുദ്ധ പൗലോസ്ലീഹ തെസ്സലോനിക്കർക്കാർക്ക് എഴുതിയ 1-ാം ലേഖനം 5-ാം അധ്യായം 12 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ കർത്താവേ ആശീർവദിക്കണമേ. സഹോദരരെ, നിങ്ങളുടെ ഇടയിൽ അധ്വാനിക്കുകയോ കർത്താവെ നിങ്ങളെ നയിക്കുകയോ അനുശാസിക്കുകയോ ചെയ്യുന്നവരെ അവരുടെ അധ്വാനം പരിഗണിച്ച് അത്യധികം സ്നേഹത്തോടെ ബഹുമാനിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ സമാധാനത്തിൽ കഴിയുകയും സഹോദരരെ, നിങ്ങളെ ഞങ്ങൾ ഉത്ബോധിപ്പിക്കുന്നു. അലസരെ ശാസിക്കുകയും ഭീരുക്കളെ ധൈര്യപ്പെടുത്തുകയും ദുർബലരെ സഹായിക്കുകയും എല്ലാ മനുഷ്യരോടും ക്ഷമാപൂർവ്വം പെരുമാറുകയും ആരും ആരോടും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിക്കാനും തമ്മിലും എല്ലാവരോടും സദാ നന്മ ചെയ്യാനും ശ്രദ്ധിക്കുകയും എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുകയും ഇടപെടാതെ പ്രാർത്ഥിക്കുകയും എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുകയും ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്, പ്രവചനങ്ങളെ നിന്ദിക്കരുത്. എല്ലാം പരിശോധിച്ച് നോക്കുകയും നല്ലവയെ മുറുകെ പിടിക്കുകയും എല്ലാത്തരം തിന്മയിൽ നിന്ന് അകന്നു നൽകുകയും ചെയ്യുകയും സമാധാനത്തിന്റെ ദൈവം നിങ്ങളെ പൂർണ്ണമായി വിശദീകരിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രത്യാഗമനത്തിൽ നിങ്ങളുടെ ആത്മാവും ജീവനും ശരീരവും അവികലവും പൂർണ്ണവുമായിരിക്കാൻ ഇടയാകട്ടെ. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാണ്, അവിടുന്ന് അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. സമാധാനം നിങ്ങളോടുകൂടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 13-ാം അധ്യായം 22 മുതലുള്ള വാക്യങ്ങൾ. പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും പഠിപ്പിച്ചുകൊണ്ട് അവൻ ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. ഒരുവൻ അവനോട് ചോദിച്ചു, കർത്താവേ, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണ്. അവൻ അവരോട് പറഞ്ഞു, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവാൻ പരിശ്രമിക്കുകയും ഞാൻ നിങ്ങളോട് പറയുന്നു, അനേകം പേർ പ്രവേശിക്കുവാൻ ശ്രമിക്കും, എന്നാൽ അവർക്ക് സാധിക്കുകയില്ല. വീട്ടുടമസ്ഥൻ എഴുന്നേറ്റ് വാതിലടച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പുറത്തു നിന്ന് കർത്താവേ ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന് പറഞ്ഞ് വാതിലുകൾ മുട്ടാൻ തുടങ്ങും.
നിങ്ങളോട് പറയും, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല. അപ്പോൾ നിങ്ങൾ പറയും, നിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ഞങ്ങളുടെ തെരുവുകളിൽ നീ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവർ പറയും, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല. അനീതി പ്രവർത്തിക്കുന്ന നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുകയും അബ്രാഹവും ഇസഹാക്കും യാക്കോബും സകല പ്രവാചകന്മാരും ദൈവരാജ്യത്തിൽ ഇരിക്കുന്നതായും നിങ്ങൾ പുറത്തകപ്പെടുന്നതായും കാണുമ്പോൾ നിങ്ങൾ വിലപിക്കുകയും പല്ലുരുക്കുകയും ചെയ്യും. കിഴക്കു നിന്നും പടിഞ്ഞാറ് നിന്നും വടക്കു നിന്നും തെക്കു നിന്നും ജനങ്ങൾ വന്ന് ദൈവരാജ്യത്തിൽ വിരുന്നിരിക്കും. അപ്പോൾ മുൻപന്മാരാകുന്ന പിൻപന്മാരും പിൻപന്മാരാകുന്ന മുൻപന്മാരും ഉണ്ടാകും. ഇത്രയും സ്നേഹം നിറഞ്ഞ വന്യ വൈദികരെ, സ്നേഹം നിറഞ്ഞ കോട്ടയ്ക്കൽ നിവാസികളെ, വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാളിൽ സംബന്ധിക്കുവാനും പ്രാർത്ഥിക്കുവാനുമായിട്ട് ദൂരങ്ങളിൽ നിന്നെല്ലാം എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സുവിശേഷം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്ന് 13-ാം അധ്യായത്തിൽ നിന്ന് ഇടുങ്ങിയ വാതിൽ എന്ന തലക്കെട്ടിൽ നിന്ന് ഇന്നത്തെ സുവിശേഷത്തിന്റെ വ്യാഖ്യാനം പങ്കുവയ്ക്കുമ്പോൾ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ ജീവിതവുമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സുവിശേഷ ഭാഗമായിട്ട് ഞാൻ ചിന്തിക്കുകയാണ്. അതുപോലെ തന്നെ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് ആരെങ്കിലും ആഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വചന വിചിന്തനം കേൾക്കുവാനായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ശ്രദ്ധാപൂർവം പ്രാർത്ഥനാപൂർവം വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്ക വിധത്തിൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ എന്ന പ്രാർത്ഥനയോടെ ആയിരിക്കുവാനായിട്ട് പരിശ്രമിക്കാം. ഒരുപാട് വിശുദ്ധര് ജീവിച്ച് കടന്നുപോയിട്ടുള്ള മണ്ണാണിത്. ഒരുപാട് പേര് കേട്ട വിശുദ്ധരും പേര് വിളിക്കാത്ത വിശുദ്ധരും നമ്മുടെ ഭവനങ്ങളിലൂടെയും ഈ ആശ്രമത്തിലൂടെയും എല്ലാം ജീവിച്ച് കടന്നുപോയിട്ടുള്ള ഒരു പുണ്യ ഭൂമിയിലാണ് ഞാൻ ഇവിടെ നിൽക്കുക എന്ന പൂർണ്ണ ബോധ്യവും എനിക്കുണ്ട്. ഞങ്ങളെയെല്ലാം വൈദിക പരിശീലന കാലഘട്ടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളിൽ ചിലവഴിച്ച വലിയ ഒരു സ്ഥലത്താണ് ഇന്നിവിടെ ആയിരിക്കുക. അതിന് വിശുദ്ധാമ്മ ത്രേസ്യയുടെ തിരുനാളില് വിശുദ്ധാമ്മ ത്രേസ്യയെ കുറിച്ചുള്ള ചില വിചിന്തനങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ അവസരം ലഭിച്ചതിൽ ദൈവത്തിന് പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. നമുക്കറിയാവുന്നതുപോലെ ഈ ഒക്ടോബർ മാസം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ്. തിരുസഭയില് ഒരുപാട് വലിയ വിശുദ്ധരുടെ തിരുനാളുകൾ ആഘോഷിക്കുന്ന മാസങ്ങളിൽ ഒന്നാണ് ഈ ഒക്ടോബർ മാസം എന്ന് പറയുന്നത്. പ്രത്യേകമായിട്ട് പരിശുദ്ധ ജപമാല ഭക്തിക്കായിട്ട് മാറ്റിവെക്കപ്പെട്ടിരിക്കുന്ന ഈ മാസത്തില് അതോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരുപാട് വിശുദ്ധരുടെ തിരുനാൾ കൂടി തിരുസഭ ആഘോഷിക്കുന്നുണ്ട്. ഒക്ടോബർ മാസം ആരംഭിക്കുക ലിസ്യൂവിലെ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ മുതലാണെങ്കിൽ അതിനുശേഷം ദാരിദ്ര്യത്തെ മണവാട്ടിയായി സ്വീകരിച്ച ഫ്രാൻസിസ് അസീസിയും ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യയും ദളിതരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിച്ച വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചനും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും വിശുദ്ധ യൂദാസ് തദേവൂസും അങ്ങനെ വിശുദ്ധരുടെ പട്ടിക ഇങ്ങനെ ഈ മാസത്തിൽ നീളുകയാണ്. പ്രിയമുള്ളവരെ, ഈ വിശുദ്ധരെല്ലാം സംബന്ധിച്ചിടത്തോളം ഈ ലോക ജീവിതത്തിൽ ജീവിച്ച് കടന്നു പോകുന്ന ദിവസങ്ങളെല്ലാം തന്നെ സ്വർഗത്തെ മുന്നിൽ കൊണ്ടുകൊണ്ട് ജീവിച്ച വിശുദ്ധരാണ്. എന്നാന്ന് ചോദിച്ചാല് നമുക്കറിയാം, ഈ ലോക ജീവിതത്തിൽ നമുക്ക് ഒന്നുകിൽ വളരെ അടിച്ചു പൊളിച്ച് ആഘോഷമായിട്ട് കളർഫുള്ളായിട്ടൊക്കെ ജീവിക്കണം, അല്ലെങ്കിൽ സ്വർഗത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ ലോക ജീവിതത്തിലെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം സ്വർഗത്തെ പ്രതി വേണ്ട എന്ന് വെച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കും. ഇങ്ങനെ
വിശുദ്ധരുടെ പട്ടികയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ തന്നെയാണ് വിശുദ്ധ അമ്മ ത്രേസ്യ. നമുക്കറിയാം, പല വിശുദ്ധരെ കുറിച്ച് പ്രസംഗിക്കുവാനും അവരുടെ ജീവിത മാതൃക സ്വന്തമാക്കുവാനും ഒക്കെ എളുപ്പമാണ്. പക്ഷേ വിശുദ്ധ അമ്മ ത്രേസ്യയെ കുറിച്ച് പഠിക്കുമ്പോൾ, വായിക്കുമ്പോൾ, വിശുദ്ധ അമ്മ ത്രേസ്യയുടെ പുസ്തകങ്ങൾ കണ്ടിട്ടുള്ളവരും വായിച്ചിട്ടുള്ളവരും തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ ഇടയിലും ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ആഭ്യന്തര കർമ്മയും പൂർണ്ണതയിലേക്കുള്ള വഴി എന്നിങ്ങനെ നമ്മുടെ പെട്ടെന്നുള്ള ബുദ്ധിക്ക് ഗ്രഹിക്കുവാൻ സാധിക്കാത്ത രീതിയിൽ ആധ്യാത്മികതയുടെ ഉന്നത ശ്രേണിയിലായിരുന്നുകൊണ്ട് എഴുതി വെച്ച ഏതാനും കൃതികളാണ് വിശുദ്ധ അമ്മ ത്രേസ്യയുടെ പേരിൽ നമുക്കിന്ന് സംലഭ്യമായിട്ടുള്ളത്. അതൊക്കെ വായിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒന്നുകിൽ നമുക്ക് മനസ്സിലാകും, അല്ലെങ്കിൽ നമുക്ക് ഉറക്കം വരും. ഈ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. കാരണം അത്രമാത്രം ഗഹനമായിട്ടുള്ള ചിന്തകളാണ് വിശുദ്ധ അമ്മ ത്രേസ്യ പങ്കുവയ്ക്കുക. പ്രിയമുള്ളവരെ, ജീവിതത്തില് സഭയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുള്ളവരിൽ ഒരു പ്രമുഖ വ്യക്തിയാണ് വിശുദ്ധ അമ്മ ത്രേസ്യ എന്നുള്ളത്. ഞാൻ തിരുസഭയുടെ പുത്രിയാകുന്നു, അത് മരണം വരെ ഏറ്റുപറഞ്ഞുകൊണ്ട് അതിൽ അഭിമാനം കൊണ്ടുകൊണ്ട് ജീവിച്ച് മരിച്ച് സ്വർഗത്തില് ഇടം ലഭിച്ചവരിൽ ഒരു പ്രമുഖ വ്യക്തിയാണ് വിശുദ്ധ അമ്മ ത്രേസ്യ. വിശുദ്ധ അമ്മ ത്രേസ്യയാണ് തിരുസഭയുടെ വേദപാരകതയായിട്ട് ആദ്യം അറിയപ്പെട്ടത്. ആരാണ് വേദപാരകത എന്ന് തിരുസഭയുടെ മതബോധന കത്തോലിക്ക ഗ്രന്ഥം കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഒരാൾ വേദപാരകതയായിട്ട് അറിയപ്പെടുക, വേദപാരകതനായിട്ട് അറിയപ്പെടുക? തിരുസഭയ്ക്ക് വേണ്ടി ജീവിക്കുകയും തിരുസഭയുടെ പ്രബോധനങ്ങൾക്ക് വേണ്ടിയും ദൈവശാസ്ത്രത്തിന് വേണ്ടിയും തനതാത്മകമായ സംഭാവനകൾ കൊടുക്കുകയും ചെയ്ത വ്യക്തികളെയാണ് തിരുസഭ വേദപാരകതരായിട്ട് ഉയർത്തുക. അങ്ങനെ ഉയർന്നവരിൽ ആദ്യത്തെ വേദപാരകത വിശുദ്ധ അമ്മ ത്രേസ്യയാണ്. അമ്മ ത്രേസ്യയുടെ ചരിത്രമൊന്നും പറയേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നെക്കാളധികം കേട്ടിട്ടുള്ളവരും വായിച്ചിട്ടുള്ളവരുമാണ് എല്ലാവരും. ഇന്ന് പ്രധാനമായിട്ടും ഒരു 3 ചിന്തകളാണ് ഞാൻ പങ്കുവയ്ക്കുക. ഒന്നാമതായിട്ട്, അമ്മ ത്രേസ്യയെ കുറിച്ച് വായിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ എന്റെ മനസ്സിലേക്ക് കടന്നു വന്ന ആദ്യത്തെ ചിന്ത എങ്ങനെയാണ്? സ്നേഹം മറവിയും സഹനം ഒരു ഓർമ്മയുമാണ്. രണ്ടാമത്തെ ചിന്ത, പ്രാർത്ഥന എന്ന് പറയുന്നത് പ്രത്യാശയുടെ വാതായനങ്ങളാകണം. മൂന്നാമതായിട്ട്, ആത്മീയത ആനന്ദത്തിന്റെ അലച്ചിലുകളാകണം. സ്നേഹം മറവിയും സഹനം ഓർമ്മയുമാകുമെന്ന് പറയുമ്പോൾ ഈ സ്നേഹം എങ്ങനെയാണ് ഒരു മറവിയാകുക? വിശുദ്ധ അമ്മ ത്രേസ്യയുടെ ആഭ്യന്തര കർമ്മത്തിലെല്ലാം അമ്മ ത്രേസ്യ വ്യക്തമായിട്ട് പറയുന്നത് ചില കാര്യങ്ങളെല്ലാം അമ്മ ത്രേസ്യ ജീവിതത്തിൽ മറന്നുപോവുകയാണ്. ഇതെന്താണ് മറന്നുപോയത്? പഠിച്ച കാര്യങ്ങളോ, വായിച്ച കാര്യങ്ങളോ, ഭക്ഷണം കഴിച്ച കാര്യങ്ങളോ, അങ്ങനത്തെ കാര്യങ്ങളല്ല അമ്മ ത്രേസ്യ മറന്നുപോയത്. മറിച്ച് തന്നോട് ആരെങ്കിലും ഉപദ്രവങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, തനിക്കെതിരെ ആരെങ്കിലും തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ തന്നോട് ചെയ്ത ചില കാര്യങ്ങളെല്ലാം അമ്മ ത്രേസ്യ മറന്നുപോയി. അമ്മ ത്രേസ്യ അത് തന്നെയാണ് പറയുന്നത്, ചില കാര്യങ്ങളൊക്കെ നമ്മൾ മറക്കണം. അങ്ങനെ മറക്കണമെങ്കിൽ സ്നേഹം ഉണ്ടാകണം. സ്നേഹം സകലതും മറക്കുന്നു എന്ന് ആരെ പഠിപ്പിച്ച്? വിശുദ്ധ പൗലോസ്ലീഹ കൃത്യമായിട്ട് കൊരിന്തോസുകാർക്ക് എഴുതിയ 1-ാം ലേഖനം 13-ാം അധ്യായത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, സ്നേഹം സകലതും മറക്കുന്നു, സകലതും ക്ഷമിക്കുന്നു. അപ്പോൾ സ്നേഹമുണ്ടെങ്കിൽ നമ്മുടെ ഇടയിൽ എന്തൊക്കെ ഉണ്ടാകും? മറ്റുള്ളവർക്ക് മറക്കാനും പൊറുക്കാനും നമുക്ക് സാധിക്കും. ഈ വിശുദ്ധ കുംഭസാരത്തിലൊക്കെ അണിയുമ്പോൾ പലരും പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് കുംഭസാരത്തിൽ വിശുദ്ധമായിട്ട് ജീവിതമൊക്കെ നയിക്കുമാറെന്ന് പറഞ്ഞ് കുംഭസാരം കൊണ്ട് വിട്ടു ഇറങ്ങുമ്പോൾ പലരും പല കാര്യങ്ങളും മറക്കുന്നില്ല. ചിലരെയൊക്കെ കാണുമ്പോൾ ചില കാര്യങ്ങളൊക്കെ ഓർമ്മ വരികയാണ്. ചില പള്ളിപ്പെരുന്നാളുകളൊക്കെ കഴിയുമ്പോൾ വളരെ ആഘോഷമായിട്ടൊക്കെ കഴിയും. പക്ഷെ ചില കാര്യങ്ങൾ അടുത്ത വർഷത്തേക്കായിട്ട് മാറ്റിവെക്കും, ചില കാര്യങ്ങൾ ഓർത്തു വെക്കും. അവൻ ഇന്നത്തെ ഈ സംഘടനാ മീറ്റിംഗിൽ പറഞ്ഞ ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ പള്ളിപ്പെരുന്നാളിന് വഴക്കുണ്ടാക്കിയപ്പോൾ ഉണ്ടാക്കിയ കാര്യങ്ങൾ, അതെല്ലാം ചിലരൊക്കെ അടുത്ത പെരുന്നാളിനായിട്ട് മാറ്റിവെക്കും. മറക്കില്ല, ചില കാര്യങ്ങൾ മറക്കില്ല. പ്രിയമുള്ളവരെ, അമ്മ ത്രേസ്യ ചെയ്തതുപോലെ നമ്മോട് ചില വിരോധങ്ങള്, തെറ്റിദ്ധാരണകള്, കുറ്റങ്ങള്, കുറവുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് മറക്കുവാനായിട്ട് ആദ്യം നമുക്ക് സാധിക്കണം. അതുപോലെ സഹനം ഒരു ഓർമ്മയാണ്. സഹനം ഒരു ഓർമ്മയാണെന്ന് പറയുമ്പോൾ നാം അർപ്പിക്കുന്ന ഈ വിശുദ്ധ ബലി തന്നെ ഒരു ഓർമ്മയാണെന്ന് നമുക്കറിയാം. കാൽവരിയിൽ ഈശോ
ഈശോ അർപ്പിച്ച വലിയൊരു ഒരു ഓർമ്മയാണ്. വിശുദ്ധ അമ്മ ത്രേസ്യയുടെ ജീവിതകാലം ഉടനീളം സഹനത്തിന്റെ പാതയിൽ, സഹനത്തിന്റെ തിരിച്ചുവഴിയിൽ കടന്നുപോയ ഏതാനും വിശുദ്ധരിൽ ഒരു പ്രമുഖ വ്യക്തിത്വമായിരുന്നു വിശുദ്ധ അമ്മ ത്രേസ്യയുടേത്. കാരണം അമ്മ ത്രേസ്യ അത്രമാത്രം സഹിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ചരിത്രത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം ചരിത്രം പ്രധാനമായിട്ട് പറയുക അമ്മ ത്രേസ്യയുടെ ആത്മീയതയെ കുറിച്ചാണ്. ഒരു വ്യക്തി ആത്മീയതയിൽ ഉയരണമെങ്കിൽ, പ്രാർത്ഥനയിൽ വളരണമെങ്കിൽ, പ്രാർത്ഥനയിൽ അഭയം പ്രാപിക്കണമെങ്കിൽ ആ വ്യക്തി പ്രധാനമായിട്ടും ഒരുപാട് സഹിച്ചിട്ടുണ്ടാവണം. അങ്ങനെ സഹിച്ച ഈ വിശുദ്ധയുടെ തിരുനാളിൽ നാം ഇവിടെ ആയിരിക്കുമ്പോൾ നമ്മുടെ ചില സഹനങ്ങളെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി ഏറ്റെടുക്കുന്ന സഹനങ്ങൾ അത് ഒരു ഓർമ്മപ്പെടുത്തലുമായിട്ട് നമ്മുടെ ഈ ജീവിതകാലത്തിന് അപ്പുറം അവരുടെ ഹൃദയങ്ങളിൽ തങ്ങി നിൽക്കുവാനായിട്ട് നമുക്ക് സാധിച്ചാല് അത് നമ്മുടെ ജീവിതത്തിന് എന്തെങ്കിലുമൊക്കെ അർത്ഥം ഈ ഭൂമിയിൽ എഴുതി വയ്ക്കും. അങ്ങനെ സഹനങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഏറ്റെടുക്കുക, എവിടെയൊക്കെയുള്ള ആളുകളുടെ മാനസാന്തരത്തിന് വേണ്ടിയിട്ട് മഠത്തിന്റെ നാലതിരുകളിൽ നിന്ന് പ്രാർത്ഥിച്ച വലിയ പ്രേക്ഷിതരുടെ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചു ത്രേസ്യയുണ്ട്, വിശുദ്ധ അമ്മ ത്രേസ്യയുണ്ട്, വിശുദ്ധ ജോൺ ഓഫ് ദി ക്രോസ് ഉണ്ട്. ഇവരൊക്കെ ഒരുപാട് സഹനങ്ങൾ, പ്രായശ്ചിത്തങ്ങൾ, പരിഹാരങ്ങൾ തങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ലോകത്തിലുടനീളമുള്ള വ്യക്തികളുടെ മാനസാന്തരത്തിന് വേണ്ടി ഏറ്റെടുത്ത വിശുദ്ധരാണ്. നമ്മളെല്ലാം ഇടയ്ക്കൊക്കെ നമ്മുടെ ജീവിതങ്ങളെ കുറിച്ച് വിലയിരുത്തുന്നത് നല്ലതാണ്. നമ്മൾ പലപ്പോഴും ഇങ്ങനെ സ്വസ്ഥമായിട്ട് ഇരുന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് ശ്രമിക്കാറില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ചില കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. ചില നമ്മുടെ പോരായ്മകൾ ഈശോ ചിലപ്പോൾ ചൂണ്ടിക്കാണിച്ചു തരും. പ്രിയമുള്ളവരെ, ഇടയ്ക്കൊക്കെ ദൈവസന്നിധിയിൽ ഒന്ന് സ്വസ്ഥമായിരിക്കാൻ, ജീവിതത്തിന്റെ വ്യഗ്രതകളില്, ഓട്ടങ്ങളില്, തിരക്കുകളില്, നേട്ടത്തിന് വേണ്ടിയിട്ടുള്ള പരക്കപ്പാശകളില് ഇടയ്ക്കൊക്കെ കുറച്ച് സമയം ഈശോയുടെ സന്നിധിയിൽ ഇരുന്ന് നമ്മുടെ ജീവിതത്തെ ദൈവിക പുണ്യങ്ങളുടെ ആൻസർ കീയിൽ വെച്ചിട്ട് ഒന്ന് പരിശോധിച്ച് നോക്കുന്നത് നല്ലതാണ്. അതിൽ വെട്ടേണ്ടത് വെട്ടണം, തിരുത്തേണ്ടത് തിരുത്തണം. ഈശോ ഇങ്ങനെ അടിവരയിട്ട് കാണിച്ചു തരുന്ന ചില സന്ദർഭങ്ങൾ നാം ശ്രദ്ധിക്കണം. അങ്ങനെ മാത്രമാണ് നമുക്ക് വിശുദ്ധിയുടെ പാതയിൽ ജീവിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. വിശുദ്ധ അമ്മ ത്രേസ്യയുടെ രണ്ടാമത്തെ ചിന്ത എന്ന് പറയുന്നത് പ്രാർത്ഥന പ്രത്യാശയുടെ വാതായനങ്ങളാകണം. വാതായനങ്ങൾ നമുക്കറിയാം, വാതിലുകളുടെ പര്യായപദങ്ങളായിട്ട് നാം ഉപയോഗിക്കുന്നതാണ്. പ്രാർത്ഥനയിലൂടെ മാത്രമാണ് ഒരാൾക്ക് ഈശോയുടെ സന്നിധിയിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ വിശുദ്ധ കുർബാനയിലും കുടുംബ പ്രാർത്ഥനയിലും മാത്രമായിട്ട് ഒതുങ്ങി പോകുകയാണ്. ആത്മീയ അഭ്യാസങ്ങൾക്ക് ഒരുപാട് സമയമെല്ലാം മാറ്റിവെക്കുന്നവരാണ് നാം. പ്രിയമുള്ളവരെ, വിശുദ്ധ അമ്മ ത്രേസ്യ പഠിപ്പിക്കുക പ്രാർത്ഥന എന്ന് പറയുന്നത് ഈശോയുമായിട്ടുള്ള ഒരു അഭേദ്യമായിട്ടുള്ള ഒരു ഐക്യമാണ്. എനിക്ക് എന്തും സംസാരിക്കുവാനും എന്തും പറയുവാനും എങ്ങനെയൊക്കെയും ഈശോയുടെ സന്നിധിയിൽ വ്യാപരിക്കുവാനുള്ള ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് നാം ഉയരുമ്പോഴാണ് വിശുദ്ധ അമ്മ ത്രേസ്യ പ്രാർത്ഥിച്ചതുപോലെ ഈശോയുടെ സന്നിധിയിൽ ആയിരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുക. വിശുദ്ധ അമ്മ ത്രേസ്യയുടെ ചരിത്രത്തിൽ പറയുക, വിശുദ്ധ അമ്മ ത്രേസ്യ വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച് വിശുദ്ധ കുർബാന സ്വീകരണമൊക്കെ കഴിയുമ്പോൾ ഒരു പ്രത്യേക ആരോഗ്യ, പ്രത്യേക കൃപയാൽ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ മുഖമെല്ലാം പ്രസാദിക്കുമെന്നാണ് പറയുക. അതുപോലെ തന്നെ ചിലപ്പോഴൊക്കെ ഇങ്ങനെ വായുവിൽ നിൽക്കുന്നതുമായിട്ട് തങ്ങളുടെ കൂടെയുള്ള സിസ്റ്റേഴ്സ് എല്ലാം സാക്ഷ്യം നൽകിയതായിട്ട് ചരിത്രത്തിലുണ്ട്. അത്രമാത്രം ഈശോയുടെ സന്നിധിയിലേക്ക് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഉയരങ്ങളിലേക്ക് ഉയർന്നു പോയ ഒരു വ്യക്തിത്വമായിരുന്നു വിശുദ്ധ അമ്മ ത്രേസ്യയുടേത്. വിശുദ്ധ അമ്മ ത്രേസ്യയുടെ ആഭ്യന്തര കർമ്മം അല്ലെങ്കിൽ ഇന്റീരിയർ കാസിൽ എന്ന പുസ്തകത്തിൽ വ്യക്തമായിട്ട് 7 സദനങ്ങൾ, പ്രാർത്ഥനയുടെ 7 സദനങ്ങളിലേക്ക് ഉയർന്നുകൊണ്ട് ആത്മീയതയുടെ പരിപൂർണതയിലേക്കുള്ള യാത്രയിൽ വിശുദ്ധ അമ്മ ത്രേസ്യ പോയതായിട്ട് നാം കാണുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ സദനങ്ങളിൽ വിശുദ്ധ അമ്മ ത്രേസ്യ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അവിടെ പലവിധത്തിലുള്ള ആൾക്കാരുണ്ട്. അതിൽ ഓരോന്നും കടക്കുമ്പോഴും പലവിധത്തിലുള്ള പ്രലോഭനങ്ങളുണ്ട്, പാമ്പുകളുണ്ട്, വേടകളുണ്ട്, പൈശാചികമായിട്ടുള്ള ശക്തികളുണ്ട്. ഇവിടെയെല്ലാം പ്രാർത്ഥന എന്ന വലിയ ആയുധമായിട്ട് അവരെല്ലാം നേരിട്ട് വിശുദ്ധ അമ്മ ത്രേസ്യ ഉയരുകയാണ്. പ്രിയമുള്ളവരെ, 7 സദനങ്ങളൊന്നും ഉയരാൻ പറ്റിയില്ലെങ്കിലും വിശുദ്ധ അമ്മ ത്രേസ്യ നമ്മെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കുന്നത് പോലെ ഈശോയുമായിട്ട് ഒരു വ്യക്തിപരമായിട്ടുള്ള ബന്ധത്തിന് നമുക്ക് തയ്യാറെടുക്കാം.
ചിലപ്പോഴൊക്കെ തിരക്കുകളുടെ ഇടയിൽ ഈശോയുടെ സന്നിധിയിൽ കുറച്ച് സമയമൊക്കെ ഒന്ന് ഇരുന്നുകൊണ്ട് പ്രാർത്ഥിച്ച് ജീവിതത്തെ ഒന്ന് വിലയിരുത്തി ഈശോയുടെ സന്നിധിയിൽ വിശുദ്ധ അമ്മത്രേസ്യയുടെ പ്രത്യേക മാധ്യസ്ഥത്താല് പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളെ വിശദീകരിക്കാൻ, കുടുംബങ്ങളെ വിശദീകരിക്കാൻ, ജോലി മേഖലകളെ വിശദീകരിക്കാൻ, പഠന മേഖലകളെ വിശദീകരിക്കാൻ നമുക്കും സാധ്യമാവുകയാണ്. പണ്ട് ഒരു വികാരി അച്ഛനും കമ്പിയാനും കൂടി ഇങ്ങനെ ഒരു നായാട്ടിന് പോയി. അങ്ങനെ നായാട്ടിന് പോയിട്ട് രണ്ടുപേരും തോക്കെടുത്ത് വെടിയെടുത്തു. അങ്ങനെ ഒരു കൊക്ക് അവിടെ വീണെടുക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി അവിടെ ചെന്ന് നോക്കി. അപ്പോൾ ആരുടെ വെടിയാണ് അവിടെ കൊണ്ടതെന്ന് ഒരു സംശയമായി. അപ്പൊ കപ്പിയാരി വ്യക്തമായിട്ട് പറഞ്ഞു, അത് അച്ഛൻ്റെ അല്ല, എൻ്റെ ആണ്. കാരണം അച്ഛൻ പലപ്പോഴും പറയുന്നത് ഒരു ചെവിയിലൂടെ കടന്നിട്ട് അപ്പുറത്തെ ചെവിയിലൂടെ പോകും, അത് ഒന്നും സംഭവിക്കാറില്ല. അങ്ങനെ ഇവിടെ സംഭവിക്കുന്നില്ല എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ അമ്മ ത്രേസ്യയുടെ ദേവാലയത്തിൽ നമ്മളൊക്കെ ഒരുപാട് ഭാഗ്യം ലഭിച്ചവരാണ്. കാരണം ഈ അമ്മ ത്രേസ്യയുടെ ദേവാലയം നമ്മുടെ കേരളത്തിലൊന്നും അധികമില്ല. അത്രമാത്രം വിശുദ്ധ അമ്മ ത്രേസ്യയോടുള്ള ഭക്തിയാൽ ജീവിക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളാണ് നമ്മുടെ എല്ലാം. കുടുംബങ്ങളിൽ ഒരുപാട് അനുഗ്രഹങ്ങളെ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ മാധ്യസ്ഥം വഴി ഏറ്റെടുത്തിട്ടുള്ളവരാണ് നാം എല്ലാവരും. അതാണ് നമ്മൾ കോട്ടക്കലമ്മ എന്നൊക്കെ വിളിച്ച് വിശുദ്ധ അമ്മ ത്രേസ്യയെ വണങ്ങുന്നതും വിശുദ്ധ അമ്മ ത്രേസ്യയോട് പ്രാർത്ഥിക്കുന്നതുമില്ല. ഒരിക്കലും ഒരു കുട്ടിയോട് വികാരി ചോദിച്ചു, ദൈവം എവിടെയാണ് ഇല്ലാത്തത് എന്ന് പറഞ്ഞാല്, ദൈവം എവിടെയാണ് ഉള്ളത് എന്ന് പറഞ്ഞാല് നിനക്ക് ഞാൻ 2 ആപ്പിൾ തരാൻ പറഞ്ഞു. അപ്പോൾ ആ കുട്ടി വളരെ ബുദ്ധിമാനായിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു. അവരെങ്ങനെ ചിന്തിച്ചിട്ട് വികാരിച്ചത് ചോദിച്ചു, വികാരിച്ചത് ഞാൻ 3 ആപ്പിൾ തരാം. വികാരിച്ചതിന് ഉത്തരം പറഞ്ഞു, ദൈവം എവിടെയാണ് ഇല്ലാത്തത് എന്ന് വികാരിച്ചത് പറയും. അപ്പോൾ ഞാൻ 3 ആപ്പിൾ അങ്ങോട്ട് തരാൻ പറഞ്ഞു. അച്ഛനെങ്ങനെ സ്തബ്ധനായിട്ടു. പ്രിയമുള്ളവരെ, നാം എല്ലാവരും ചിന്തിച്ച് നോക്കുമ്പോൾ ദൈവം എവിടെയില്ലാത്തത്, എവിടെയില്ലാത്തത് പലപ്പോഴും നമുക്ക് ഒരു ചോദ്യമൊക്കെ ഉണ്ടാകാം. ദൈവം എന്റെ ജീവിതത്തെ കൈവിട്ടു പോയി. ഇപ്പൊ 2 വർഷമായിട്ട് വലിയ ആഘോഷമൊന്നുമില്ല. 2 വർഷത്തിന്റെ ഒരു ആഘോഷമാണ് ഇവിടെ ഗംഭീരമായിട്ട് നടക്കുന്നത്. നാം എല്ലാവരും ഒരുപാട് കാലം വീടുകളിലിരുന്ന് പ്രാർത്ഥിച്ചു, വിശുദ്ധ കുർബാന അർപ്പിച്ചു. നമുക്കൊന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ കൊറോണ മഹാമാരിയെല്ലാം നമ്മുടെ ജീവിതത്തെ ഒന്ന് തഴുകി തലോടി കടന്നുപോയിട്ടൊന്നുമില്ല, ഇവിടെയൊക്കെയുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, എവിടെയാണ് നമുക്ക് കുറവ് സംഭവിച്ചത്? ഞാൻ പലപ്പോഴും ചിന്തിച്ചു നോക്കുമ്പോൾ കൊറോണ മഹാമാരി പലപ്പോഴും സംഭവിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അതിന്റെ ഒരു ആഫ്റ്റർ എഫക്ട്സ് സംഭവിച്ചത് ആത്മീയ ജീവിതത്തെയാണ്. പലരും വിശുദ്ധ കുർബാന വേണ്ടാന്ന് വെച്ചു. ടിവിയിൽ കണ്ട പ്രശ്നം, അല്ലെങ്കിൽ കുമ്പസാരിച്ചിട്ട് 2-3 വർഷമായി എന്ന് പറഞ്ഞ് ഇപ്പോഴും വരുന്ന ആൾക്കാരുണ്ട്. അവരൊന്നും പള്ളി തുറന്നതും കുമ്പസാര കൂട്ടിലെ അച്ഛൻ വന്നതൊന്നും അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. പ്രിയമുള്ളവരെ, വിശ്വാസ ജീവിതത്തില് ഏതെങ്കിലും വിധത്തിലുള്ള പകർച്ചവ്യാധികളെ വന്നുപോയിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കുവാനും അതിനു വേണ്ട എന്ത് വാക്സിനേഷനും എടുക്കുവാനും നമ്മൾ തയ്യാറാകണം. അത് ദൈവസ്നേഹമാകുന്ന വാക്സിനേഷനൊക്കെ എടുത്തുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് തിരിച്ചു നടക്കാൻ, നമ്മുടെ ആത്മീയ ജീവിതത്തെ കൂടുതൽ ദൈവസന്നിധിയിൽ പുഷ്ടിപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ എല്ലാം ഈ തിരുനാൾ ആഘോഷങ്ങൾ അർത്ഥവത്തായിട്ട് മാറുകയുള്ളൂ. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്തിനാ തിരുനാൾ ആഘോഷിക്കുന്നത്? ആരുടെ മഹിമയ്ക്ക് വേണ്ടിയിട്ടാണ് തിരുനാൾ ആഘോഷിക്കുന്നത്? നമ്മളിപ്പോൾ ഇങ്ങനെ തിരുനാൾ ആഘോഷിച്ചില്ലെങ്കിൽ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും. പിന്നെ എന്തിനാണ് നമ്മൾ ഇത്രമാത്രം ആഘോഷിക്കുന്നത്? പ്രിയമുള്ളവരെ, വിശുദ്ധരുടെ തിരുനാളുകൾ നമ്മുടെ ദേവാലയങ്ങളിൽ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രധാനമായിട്ടും 2 ഉദ്ദേശങ്ങളാണുള്ളത്. ഒന്നാമതായിട്ട്, നാം മറ്റുള്ള മതസ്ഥരുടെ ഇടയിൽ ക്രൈസ്തവരാണെന്നുള്ള പേരിൽ നാം വലിയ ഒരു സാക്ഷ്യം നൽകുകയാണ്. രണ്ടാമതായിട്ട്, നമ്മുടെ കുടുംബങ്ങളിൽ വിശുദ്ധരുടെ മാതൃകകൾ കാണിച്ചു കൊടുക്കുവാനും ജീവിക്കുവാനുമായിട്ടാണ് നാം തിരുനാളുകൾ ആഘോഷിക്കുന്നത്. ഈ തിരുനാളൊക്കെ ആഘോഷിച്ചതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകും? കുറേയൊക്കെ ആഘോഷിക്കും, കളർഫുൾ ആകും. ഇവിടുത്തെ എല്ലാ ദിവസവും നാടകം, ഗാനമേളം വളരെ ആഘോഷമായിട്ടാണ് നാം ഇവിടെ കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നത്. അത് എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും വ്യത്യസ്തമുണ്ടെങ്കിൽ, നമ്മുടെ കുടുംബങ്ങളിൽ വിശുദ്ധന് വേണ്ടേ, നമ്മുടെ നാട്ടിൽ വിശുദ്ധന് വേണ്ടേ? പേര് വിളിച്ച വിശുദ്ധന് മാത്രമല്ല, ഒരുപാട് കുടുംബങ്ങളിൽ വിശുദ്ധരായിട്ട് ജീവിക്കുന്നവര്, സഹനം ഏറ്റെടുത്ത് ജീവിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്, മക്കളുണ്ട്.
മറ്റുള്ളവർക്ക് വേണ്ടി സഹിക്കുവാൻ, മറ്റുള്ളവർ ചെയ്ത കുറ്റങ്ങളും കുറവുകളും പൊറുക്കുവാനും ഒക്കെ മറക്കുവാനും നാം തയ്യാറാകുമ്പോൾ നമ്മുടെ ആ സഹനം ഒരു ഓർമ്മയായിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ നിൽക്കുകയാണ്. പ്രിയമുള്ളവരെ, മൂന്നാമതായിട്ട് ഒരു ചിന്ത പങ്കുവയ്ക്കുവാനുള്ളത് ആത്മീയതയെ ആനന്ദിച്ച് അതില് ഉല്ലസിച്ച ഒരു വ്യക്തിത്വമായിരുന്നു വിശുദ്ധ അമ്മ ത്രേസ്യയുടെ. അതായത് ആത്മീയതയുടെ ആനന്ദം നമ്മുടെയെല്ലാം ജീവിതത്തിൽ ഇങ്ങനെ അലയടിക്കണം. എന്താണ് ആത്മീയത എന്ന് ചോദിക്കുമ്പോൾ ഈ ആത്മീയത വിശുദ്ധ അമ്മ ത്രേസ്യ കാണിച്ചു തന്നിട്ടുണ്ട്. വിശുദ്ധ അമ്മ ത്രേസ്യ ഒരിക്കല് വിശുദ്ധ കുർബാന കഴിഞ്ഞ് ഇങ്ങനെ അൾത്താരയ്ക്ക് മുമ്പിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ കന്യകാമറിയവും വിശുദ്ധ യോസേപ്പിതാവും അമ്മ ത്രേസ്യയ്ക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. പരിശുദ്ധ അമ്മ ഇങ്ങനെ സ്നേഹപൂർവ്വം ഒരു പേനക്കിക്കൊണ്ട് വിശുദ്ധ അമ്മ ത്രേസ്യയെ പൊതിഞ്ഞു പിടിച്ചു. അങ്ങനെ വിശുദ്ധ ഔസേപ്പിതാവ് അമ്മ ത്രേസ്യയെ അനുഗ്രഹിച്ചു. ഓ, എത്ര ഭാഗ്യമുള്ള വിശുദ്ധ! പ്രിയമുള്ളവരെ, അത്രമാത്രം സ്നേഹം, അത്രമാത്രം ഭക്തി വിശുദ്ധ അമ്മ ത്രേസ്യയ്ക്ക് യോസേപ്പിതാവിനോടും മാതാവിനോടും ഉണ്ടായിരുന്നു എന്ന് നാം മനസ്സിലാക്കണം. വിശുദ്ധ അമ്മ ത്രേസ്യ സ്ഥാപിച്ച ആശ്രമങ്ങൾക്കും മഠങ്ങൾക്കും അന്നത്തെ കാലത്ത് വിശുദ്ധ അമ്മ ത്രേസ്യ വിശുദ്ധ യോസേപ്പിതാവിന്റെ മാധ്യസ്ഥമാണ്. വിശുദ്ധ യോസേപ്പിതാവിന്റെ പേരാണ് നൽകിയിരുന്നത്. അത്രമാത്രം വിശുദ്ധ അമ്മ ത്രേസ്യയ്ക്ക് ഭക്തിയുണ്ടായിരുന്നു. ഒരിക്കല് വിശുദ്ധ ഫ്രാൻസിസ് ദി സേൽസ് നാം കേട്ടിട്ടുണ്ടാകും. ഇങ്ങനെ ഇടവകയില് വൈദിക മന്ദിരത്തിൽ നിൽക്കുമ്പോൾ ഒരു സ്ത്രീ അങ്ങ് അകലെ കിണറ്റിൽ നിന്ന് കുറച്ച് വെള്ളം കോരി കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ വെള്ളം കോരി ആ ബക്കറ്റ് നിറഞ്ഞു കഴിയുമ്പോൾ അതിന്റെ മുകളിൽ ഒരു തടിക്കഷ്ണം ഇടുകയാണ്. അങ്ങനെ ആ സ്ത്രീ നടന്നു പോകും. അങ്ങനെ കുറച്ച് ദിവസം കണ്ടു കഴിഞ്ഞപ്പോൾ ഈ പുണ്യവാൻ ഇറങ്ങിച്ചെന്ന് ആ സ്ത്രീയോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ മരക്കഷ്ണം ആ വെള്ളത്തിന്റെ മുകളിൽ ഇടുന്നത്? ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമോ? അപ്പോൾ ആ സ്ത്രീ പറയുകയാണ്, ഞാൻ വെള്ളം തുളുമ്പിപ്പോകാതിരിക്കാനായിട്ടാണ് ഈ മരക്കഷ്ണം അതിന്റെ മുകളിലിടുന്നത്. നമുക്കറിയാം, വലിയ ബുദ്ധിയോടെ ചിന്തിച്ചാൽ ആ സ്ത്രീ ഒരു മണ്ടത്തരമാണ് ചെയ്യുന്നത്. പക്ഷേ ആ ഒരു സംഭവം വിശുദ്ധ ഫ്രാൻസിസ് ദി സേൽസിന് വലിയ ഉൾക്കാഴ്ചകൾ നടത്തി. അദ്ദേഹം വൈകുന്നേരം തന്റെ ഡയറി എടുത്ത് സുഹൃത്തിനെ എഴുതി വെച്ചിരിക്കുന്ന കത്തില് ഒരു വാചകം കൂടി കൂട്ടിച്ചേർത്തു. പ്രിയമുള്ള സുഹൃത്തെ, നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും ക്ലേശങ്ങളും വിഷമങ്ങളും സഹനങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ ഈശോ മരിച്ചു കിടക്കുന്ന കുരിശെടുത്ത് അതിന്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് ഒരു ആശ്വാസം ഉണ്ടാകും, സാന്ത്വനം ഉണ്ടാകും. പ്രിയമുള്ളവരെ, നാം വരയ്ക്കുന്ന കുരിശും ധരിക്കുന്ന കുരിശും ഈശോ പീഡാസഹനങ്ങൾ ഏറ്റെടുത്ത് മരിച്ച കുരിശാണെന്ന് മനസ്സിലാക്കുവാനും അത് നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളുടെ വേളകളിൽ സാന്ത്വനമായിട്ട് കൂടെ ചേർത്ത് പിടിക്കുവാനും നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതമെല്ലാം കൂടുതൽ പ്രയോജനകരമാകും മറ്റുള്ളവർക്ക്. അപ്പോൾ വിശുദ്ധ അമ്മ ത്രേസ്യ എങ്ങനെയാണ് ആത്മീയതയുടെ ആനന്ദത്തിന്റെ അലച്ചിലുകള് അലയടികള് ജീവിതത്തിൽ സ്വന്തമാക്കിയതെന്ന് മനസ്സിലാകണമെങ്കിൽ വിശുദ്ധ അമ്മ ത്രേസ്യ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥനയായി മാറി. വിശുദ്ധിയിൽ ജീവിച്ച് ഒരു വിശുദ്ധിയായിട്ട് മാറി. നവീകരണ പ്രസ്ഥാനങ്ങൾക്ക് നാന്ദി കുറിച്ചുകൊണ്ട് തിരുസഭയ്ക്ക് പുതിയ ഒരു മുഖം നൽകി. രണ്ടാം വത്തിക്കാൻ കൗൺസിലൊക്കെ വിളിച്ചു ചേർത്തപ്പോൾ ജോണി മാർപ്പാപ്പയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യവും തന്നെയാണ്. തിരുസഭയ്ക്ക് ഒരു നവീകരണം ആവശ്യമുണ്ട്. ഇന്ന് നാം എല്ലാവരും തിരുസഭയെ ഒരുപാട് കുറ്റം പറയുന്നവരാണ്, പലവിധ പ്രശ്നങ്ങളായിട്ട്. ഞാൻ പ്രശ്നങ്ങളൊന്നും പറയുന്നില്ല, നമുക്കറിയാവുന്ന പല പ്രശ്നങ്ങൾ തിരുസഭയിലുണ്ട്. അത് നമ്മള് ദേവാലയത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ചായക്കടയിൽ നിന്ന് ചായ കുടിക്കുമ്പോഴും വീട്ടിലെ ഊണുമേശയിൽ നിന്ന് ഊണ് കഴിക്കുമ്പോഴും പരസ്പരം കുറ്റപ്പെടുത്തുവാനും വൈദികരെയും മേലധ്യക്ഷന്മാരെയും കളിയാക്കുവാനും ഒക്കെ ഉള്ള അവസരങ്ങളായിട്ട് മാറ്റരുത്. പ്രിയമുള്ളവരെ, ഈ തിരുസഭ എന്ന് പറയുന്നത് സഭ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഈ തിരുസഭ എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. അപ്പോൾ ഈ കുറ്റം പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും പരസ്പരം കുറ്റം പറയുകയാണ്. ഈ തിരുസഭ എന്ന് പറയുന്നത് വൈദികർ മാത്രമായിട്ടോ മെത്രാന്മാരുമായിട്ടോ അല്ലെങ്കിൽ സന്യസ്തരായിട്ടോ ഒതുങ്ങുന്ന കാര്യങ്ങളാണ്. ഈ ഗാർഹിക സഭയ്ക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. ഈ ഗാർഹിക സഭ എന്ന് പറയുന്നത് എന്താ? അത് നമ്മുടെ കുടുംബങ്ങളാണ്. ഈ കുടുംബങ്ങളിലെ
നല്ല മാതൃകകളില്ലെങ്കിൽ, നന്മയില്ലെങ്കിൽ, നല്ല സംസാരങ്ങളില്ലെങ്കിൽ അത് സഭയെ ബാധിക്കും, സഭയുടെ നിലനിൽപ്പിനെ ബാധിക്കും. അങ്ങനെ സഭയിലുണ്ടായ പ്രശ്നങ്ങൾക്കും പ്രലോഭനങ്ങൾക്കും ക്ലേശങ്ങൾക്കുമെല്ലാം ഒരു നവീകരണ പ്രസ്ഥാനത്തിലൂടെ നവീകരണത്തിലേക്ക് നയിച്ച ഒരു വലിയ വിശുദ്ധയാണ് വിശുദ്ധ അമ്മ ത്രേസ്യ. അതുകൊണ്ട് ഇന്ന് പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സഭയ്ക്ക് ഒരു നവീകരണത്തിനായിട്ട്, സഭയിൽ നന്മ ചെയ്യുവാനായിട്ട്, സഭയ്ക്ക് ഒരു വിശുദ്ധിയുടെ മുഖം നൽകുവാനായിട്ട് ഞങ്ങളെ പാത്രീഭൂതരാക്കണമേ എന്ന് വിശുദ്ധ അമ്മ ത്രേസ്യയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, സഭയ്ക്ക് നവീകരണം നൽകിയ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ നാമധേയത്തിലുള്ള ഈ വിശുദ്ധ ദേവാലയത്തിന് ചുറ്റും ജീവിക്കുന്ന നാം ഓരോരുത്തരും സഭയ്ക്ക് വേണ്ടിയിട്ട് വിശുദ്ധ അമ്മ ത്രേസ്യയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിച്ചില്ലെങ്കിൽ വേറെ ആരും പ്രാർത്ഥിക്കാം. നമുക്കല്ലേ അതിന് കൂടുതൽ എളുപ്പമായിട്ടുള്ളത്. അതുകൊണ്ട് തിരുസഭയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഞാൻ തിരുസഭയുടെ തൊട്ടുകയാകുന്നുവെന്ന് മരണം നിമിഷം വരെ ഏറ്റുപറഞ്ഞ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ മാധ്യസ്ഥം യാചിക്കുവാനും നമുക്ക് പ്രാർത്ഥിക്കാം. ഒരുപാട് വിശുദ്ധരെ സഹനങ്ങൾ ഏറ്റെടുത്ത് കടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഈ ദിവസങ്ങളിലെല്ലാം ഒരുപാട് വിശുദ്ധരെ മരിച്ചു കടന്നു പോകുന്നുണ്ട്. ഒരുപാട് യുവാക്കന്മാര് അവരുടെയെല്ലാം ജീവിതത്തിന്റെ അവസാനത്തിലാണ് പലരെയും കുറിച്ചൊക്കെ ലോകം വെളിപ്പെടുത്തിയിട്ടുള്ളത്. വിശുദ്ധനായി ജീവിച്ച് കടന്നുപോയിട്ടുള്ള വാഴ്ത്തപ്പെട്ട കാർൽ അക്വീനസ് അദ്ദേഹം പറയുകയാണ്, ദൈവത്തിലേക്കുള്ള വഴി, സ്വർഗരാജ്യത്തിലേക്കുള്ള വഴിയാണ് എന്റെ പരിപൂർണത എന്നുള്ളതാണ്. ആധുനിക യുഗത്തിലെ എല്ലാ സാങ്കേതിക മാധ്യമങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഈശോയെ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുവാനായിട്ട് ആ വിശുദ്ധ വ്യക്തിത്വത്തിന് സാധിച്ചു. അതുപോലെ നമ്മുടെ നാട്ടിലെ കുറച്ച് നാളുകൾക്ക് മുൻപ് മരിച്ച് കടന്നുപോയ അഞ്ജന ജോർജ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ജീസസ് യൂത്തില് വളരെ നന്നായിട്ട് പ്രവർത്തിച്ച് വളരെ ആക്റ്റീവായിട്ട് തന്റെ അവസാന കാലഘട്ടങ്ങളിൽ ഒരുപാട് സഹിച്ച് മരിച്ചു കടന്നുപോയ ഒരു വിശുദ്ധ തന്നെയാണ്. അങ്ങനെ ഒരുപാട് വ്യക്തിത്വങ്ങൾ ഇപ്പോൾ ഈ ദിവസങ്ങളിൽ ഒല്ലൂര് മരിച്ച ഒരു പയ്യൻ നമ്മളെല്ലാവരും അദ്ദേഹത്തിന്റെ കുറപ്പൊക്കെ കണ്ടിട്ടുണ്ടാകും. എങ്ങനെയൊക്കെ സാധിക്കുന്നത്? വേദനയാണ്, ട്യൂമറാണ്, ക്യാൻസറാണ്. അത്രമാത്രം വേദനകൾ സഹിച്ചപ്പോഴും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുവാനായിട്ട് ഇതെല്ലാം ഈശോ നൽകുന്ന സമ്മാനങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കുവാനൊക്കെ അവർക്ക് സാധിച്ചെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ചുറ്റിലിരിക്കുന്നവരിലും പലരും വിശുദ്ധരാണ്. എനിക്ക് തീർച്ചയാണ് ഈ ദേവാലയത്തിന്, ഈ തിരുനാളിൽ സംബന്ധിക്കുന്നവരിൽ പലരും വിശുദ്ധരാണ്. നമ്മുടെ എല്ലാം വിശുദ്ധി മറ്റുള്ളവരുമായിട്ട് നാം ഒരു മത്സരത്തിന് വെക്കണം. അവനേക്കാൾ അധികമായിട്ട്, അവളേക്കാൾ അധികമായിട്ട് എനിക്ക് ആദ്യം സ്വർഗത്തിൽ എത്തിച്ചേരുവാനായിട്ട് സാധിക്കുമോ? സാധിക്കുകയും നാം ഇന്ന് തിരിച്ചറിയണം. അങ്ങനെ ഒരുപാട് വിശുദ്ധര് ഈ ദേവാലയത്തിൽ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. പുറത്ത് അറിയപ്പെടാത്ത ഒരുപാട് വിശുദ്ധരുണ്ട്, പേര് വിളിക്കാത്ത ഒരുപാട് വിശുദ്ധരുണ്ട്. പ്രിയമുള്ളവരെ, വിശുദ്ധ അമ്മ ത്രേസ്യ നമ്മുടെ എല്ലാം ജീവിതത്തെ അനുഗ്രഹിക്കട്ടെ. കർമ്മലേഖ നവീകരണം എന്ന സാഹസികവും അസംഖ്യം പാപികൾക്ക് വേണ്ടിയുള്ള മാനസാന്തരത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും അങ്ങനെ സഭയുടെ ഒരു ആടിയുന്ന കാലഘട്ടത്തിൽ അതിനൊരു നങ്കൂരമായിട്ട് പ്രവർത്തിക്കുവാനായിട്ട് വിശുദ്ധ അമ്മ ത്രേസ്യയ്ക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകമായിട്ട് ഇന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ തിരുനാൾ ആഘോഷത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാം. ഈ വിശുദ്ധയുടെ മാതൃക പ്രത്യേകമായിട്ട് കുടുംബങ്ങളിലെ മാതാപിതാക്കള് മക്കൾക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് പരിശ്രമിക്കാം. ഞാൻ പങ്കുവെച്ച ഒരു 3 ചിന്തകളോടുകൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഒന്നാമതായിട്ട്, സ്നേഹം പറയുകയും സഹനം ഒരു ഓർമ്മയുമാകണം. പ്രാർത്ഥന പ്രത്യാശയിലേക്കുള്ള വാതായനമാകണം. ആത്മീയത ആനന്ദത്തിന്റെ അലച്ചിലുകളാകണം. അങ്ങനെ ഇന്നത്തെ സുവിശേഷത്തിന് ചേർന്ന് പോകുന്ന ഈ 3 ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കുവച്ചു. ഇന്നത്തെ സുവിശേഷം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇടുങ്ങിയ വാതിലിലൂടെ മാത്രമാണ് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. വിശാലമായ വഴികൾ ഒരിക്കലും സ്വർഗത്തിലേക്ക് നയിക്കുന്നില്ല. ഈ വിശുദ്ധരുടെ എല്ലാം ജീവിതം, പ്രത്യേകിച്ച് വിശുദ്ധ അമ്മ ത്രേസ്യയുടെ ജീവിതവും അത് തന്നെയാണ് കാണിച്ചു തരുന്നത്. സഹിച്ച്, സ്നേഹിച്ച്, മരിച്ച് വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ നാം എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ ഈ തിരുനാൾ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. വിശുദ്ധയാകാൻ നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ
വിശുദ്ധ പത്രീസയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാം. തിരുസഭയുടെ ഒരു പുത്രനായി പുത്രിയായി മരണം വരെ ജീവിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. വിശുദ്ധ പത്രീസയുടെ മാധ്യസ്ഥം വഴി ഈശോ നമ്മുടെ കുടുംബങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ ആമേൻ. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഭക്തിയോടും കൂടി നിന്ന് കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ അപേക്ഷിക്കാം. വിശുദ്ധരുടെ മാതൃകയെ അനുകരിച്ച് അനുദിന ജീവിതത്തിലെ സന്തോഷങ്ങളും സങ്കടങ്ങളും സമൃദ്ധിയോടെ സ്വീകരിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. നിത്യാനന്ദവും അവർണ്ണീയ അനുഗ്രഹങ്ങളും അനശ്വര ജീവിതം നൽകി വിശുദ്ധരെ അനുഗ്രഹിച്ച സ്വർഗ സൗഭാഗ്യം ലക്ഷ്യമിച്ചുകൊണ്ട് വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് എന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. വിശുദ്ധിയുടെ മാർഗം ചെന്ന ഞങ്ങളുടെ ഇടവക മധ്യസ്ഥയുടെ മാതൃക അനുകരിച്ച് വിശ്വാസത്തിൽ ആഴപ്പെടുവാനും വിശുദ്ധിയിൽ വളരുവാനും വരം നൽകണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ചെറിയ കാര്യങ്ങളിൽ പോലും വിശ്വസ്തരായ ദാസരെ പോലെ അങ്ങ് നൽകിയ താലന്തുകളെ പ്രയോജനപ്പെടുത്തുവാനും വർദ്ധിപ്പിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഇടവക മധ്യസ്ഥയുടെ പ്രാർത്ഥനയാൽ ദൃശ്യവും അദൃശ്യവുമായ എല്ലാ വിപത്തുകളിൽ നിന്ന് ഞങ്ങൾ കാത്തുരക്ഷിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. മിശിഹായുടെ സഭാമുഴുവന്റെ തലവനായ ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് മാർ ഫ്രാൻസിസ് പാപ്പായെയും ഞങ്ങളുടെ സഭാധ്യക്ഷ പിതാവുമായ മാർ ജോർജ് ശ്രേഷ്ഠ മെത്രാപ്പോലീത്തായെയും അതിരൂപതാധ്യക്ഷനായ മാർ ആൻഡ്രൂസ് മെത്രാപ്പോലീത്തായെയും രൂപതാധ്യക്ഷനായ മാർ പോളി മെത്രാനെയും മറ്റെല്ലാ മെത്രാന്മാരെയും ആത്മീയ പകൽ നൽകി അനുഗ്രഹിക്കണമെന്ന് കർത്താവെ എന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവായ മിശിഹായെ നിന്റെ കൃപയാൽ ഞങ്ങൾ എല്ലാവരെയും രക്ഷിക്കുകയോ നിന്റെ ശാന്തിയും സമാധാനവും ഞങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. സഭ ക്രിസ്തുവിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭവനം എന്ന ദിവ്യസന്ദേശം സ്വീകരിച്ച് ഞങ്ങൾ നടത്തുന്ന സഭാനവീകരണ പ്രവർത്തനങ്ങളെ കർത്താവായ ദൈവമേ അങ്ങ് ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ആത്മാർത്ഥതയുടെയോ അർപ്പണബോധത്തിന്റെയും ചൈതന്യത്തിൽ ഏക മനസ്സോടും ഏകഹൃദയത്തോടും കൂടെ കൂട്ടായ്മയിൽ വർദ്ധിച്ച് തൃത്യേക ദൈവത്തിന്റെ സ്നേഹം പ്രാവർത്തികമാക്കി സഭയിലും സമൂഹത്തിലും കുടുംബത്തിലും ക്രിസ്തു സാക്ഷികളായി ജീവിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും നമ്മെ നമ്മോരോരുത്തരെയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സമർപ്പിക്കാം. കർത്താവേ, ദൈവമേ, അങ്ങയോട് ഞങ്ങൾ വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കൃപാവരം ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ ദാനങ്ങൾ ഞങ്ങളുടെ കരങ്ങൾ വഴി വർഷിക്കണമേ. അങ്ങയുടെ ഹൃദയങ്ങളും അങ്ങ് കാരുണ്യത്താൽ തിരഞ്ഞെടുത്ത അങ്ങയുടെ ജനമായ ജനങ്ങളുടെയും കടങ്ങളുടെ വൃത്തിക്കും പാപങ്ങളുടെ മോചനത്തിനും കാരണമാകട്ടെ. പിതാപുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. തന്നെ പ്രവാസമുദ്രത്തിൽ കിടക്കുകയും പാപങ്ങളുടെ കരവഴുതി കളയട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. പാർട്ടിമാരും മേധാവിമാരും മെത്രാന്മാരും മെത്രാന്മാരുമായ നമ്മുടെ പിതാക്കന്മാർ, പുരോഹിതന്മാർ, ശുശ്രൂഷികൾ എന്നിവ
സത്യവിശ്വാസത്തോടെ മരിച്ച് ഈ ലോകത്തിന് വേർപെട്ടു പോയ എല്ലാവരെയും സ്മരിക്കുകയും വിശുദ്ധായിട്ട് ഈ ബലി നമുക്ക് സഹായിക്കും രക്ഷിക്കും സ്വർഗ്ഗരാജ്യത്തിൽ ജീവനും കാരണമാവട്ടെ. കർത്താവേ, ആശീർവദിക്കണമേ സഹോദരരെ. ഈ കുർബാനയുടെ കരങ്ങൾ വഴി പൂർത്തിയാകുവാൻ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ മേൽ വർഷിച്ച സമൃദ്ധമായ അനുഗ്രഹങ്ങളെ പ്രതി ഞങ്ങൾ പറയുന്നു. അങ്ങയുടെ രക്ഷിക്കന്റെ ശരീരരക്തങ്ങളാകുന്ന ദിവ്യരഹസ്യങ്ങളുടെ ശുശ്രൂഷകരാകുവാൻ വലിയൊരു പാപികളുമായിരുന്നിട്ടും ഞങ്ങളെ യോഗ്യരാക്കി. അങ്ങ് നൽകിയ ദാനം തികഞ്ഞ സ്നേഹത്തോടും ഉറച്ച വിശ്വാസത്തോടും കർമ്മം ചെയ്യുവാൻ ഞങ്ങളെ ശുദ്ധരാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങൾ അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. സഹോദരരെ, ഈശോയുടെ സ്നേഹത്തിൽ നിങ്ങൾ സമാധാനം നൽകുകയും നമുക്കെല്ലാവർക്കും അഞ്ചാമതൊരു വിശുദ്ധിയോടെ കൂടെ കർത്താവിനെ പറയുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്യാം. നിങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടുന്നവയെ സൂക്ഷിച്ചുപേക്ഷിക്കുകയും ഭയഭക്തിജനകമായ രഹസ്യങ്ങൾ കൂടാതെ ചെയ്യപ്പെടുന്നു. പുരോഹിതൻ തന്റെ മാധ്യസ്ഥ വഴി സമാധാനം സഫലമാക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. കണ്ണുകൾ താഴ്ത്തി വിചാരങ്ങൾ സ്വർഗ്ഗത്തിലേക്ക് ഉയർത്തി വിശ്വസ്തരായ ഏകാഗ്രതയുടെ ഭക്തിയോടെ കൂടെ നിങ്ങൾ ഹൃദയത്തിൽ പ്രാർത്ഥിക്കുകയും സമാധാനം നമ്മളുടെ കൂടെ. യേശുവേ,
ജീവിക്കുകയും ചെയ്തു. ഭാവിയുള്ള
ആശീർവാദം നൽകി ഞങ്ങളുടെ ശത്രുക്കളെ പരാജിതരാക്കി ഞങ്ങളുടെ ബലഹീനമായ പ്രവൃത്തിയെ നിന്റെ സമൃദ്ധമായ കരുത്താൽ മാത്രമണിക്കുകയും ചെയ്തു. നീ ഞങ്ങൾക്ക് നൽകിയ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ നിന്റെ സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കർത്താവേ, ശക്തനായ ദൈവമേ, സാർവത്രിക സഭയുടെ നാമധേയനായ മാർ ഫ്രാൻസിസ് ബാബായെ, ഞങ്ങളുടെ സഭയുടെ നാമധേയനായ യഥാർത്ഥ ഞങ്ങളുടെ ദക്ഷിണമായ ഞങ്ങളുടെ Oh
കർത്താവേ, ആശീർവദിക്കണമേ സഹോദരരെ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങൾ അയോഗ്യരാകുന്നു, ഞങ്ങൾ തീർത്തും അയോഗ്യരാകുന്നു. എങ്കിലും സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ ഈ രഹസ്യങ്ങളിലേക്ക് അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ അടുപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിഹായേ, നിന്റെ തിരുനാമത്തിന് സ്തുതിയും നാഥനായ നിനക്ക് ആരാധനയും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സജീവവും ജീവദായകവുമായ അപ്പം സ്വർഗ്ഗത്തിൽ നിന്നിറങ്ങിയതും ലോകത്തിൽ മുഴുവൻ ജീവൻ നൽകുന്നതുമാകുന്നു. ഇത് ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല, പ്രത്യുത പാപമോചനവും രക്ഷയും പ്രാപിക്കുകയും നിത്യം ജീവിക്കുകയും ചെയ്യും. കൃപയും പാപമോചനവും യാചിക്കുകയും ചെയ്യാം.
നമ്മെ ജീവിക്കുന്ന കർത്താവിന്റെ ഭാവനം അവിടുത്തെ കാരണത്താൽ നാം എല്ലാവരും സമ്പൂർണ്ണമാകട്ടെ. തമ്പുരാനെ സർവ്വരാജ്യ വിശ്വാസത്തോടെ ദൈവദൃഷ്ടിയിൽ സ്വീകരിക്കുവാനും അവിടുത്തെ രക്തപാനം ചെയ്യുവാനും തിരുസഭാങ്ങളെ ക്ഷണിക്കുന്നു. മിശിഹായുടെ തിരുശരീരവും രക്തവും കടങ്ങളുടെ ബോധിക്കും നിത്യജീവനും കാരണമാകട്ടെ.
അനുവദിച്ചിരിക്കുന്ന അവരുടെ ഹൃദയങ്ങളെ ലോകവസ്തുക്കൾ നൽകുകയും വിശുദ്ധമായി കാത്തുകൊള്ളുകയും ചെയ്യണമേ. അങ്ങയുടെ മുഖത്തിന് വേണ്ടിയുള്ള പ്രയത്നങ്ങൾ ഫലസമൃദ്ധങ്ങളായി ഭൂമിക്കട്ടെ. അവരുടെ ശുശ്രൂഷകളിക്കുന്നവർ ഇഹത്തിലെ അവരുടെ ആനന്ദവും ആശ്വാസവും പരത്തിന്റെ സ്വഭാവത്തിന്റെ മൗലവുമായി തീരട്ടെ. ആമേൻ. ലോകരക്ഷകനായ യേശു അങ്ങേ കുടുംബത്തിലെയും വൈദ്യ ശുശ്രൂഷകരെയും ശുദ്ധീകരിക്കണമേ. വൈദ്യരുടെ അനന്യായ പരിശുദ്ധമറിയമേ, വൈദ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ സഭയിലെ വിശുദ്ധനായ വിശുദ്ധ ശാവറേച്ച, വിശുദ്ധ റഹ്മാനെ, വിശുദ്ധ ദേവദാസിയാമേ, വിശുദ്ധ മറിയം ത്രേസ്യാമേ, സന്യസ്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. തിരുക്കുടുംബമേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അനുകൂലമായി കാക്കണമേ. ജീവിതവും ദൈവികമായ സമീപിച്ച് ഈ വെയിപ്പമുള്ള എല്ലാവർക്കും ഇവിടെ സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മളോട്. ഒക്ടോബർ 9 പെരുന്നാളിൽ 8ാം വർഷം ആഘോഷിക്കുന്നു. പ്രസിദ്ധിയാകുന്ന സംഘ ഓഫീസുമായി ബന്ധപ്പെടുവാനായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. തിരുനാളിലെ 8ാം വർഷമായി വെള്ളിശ്ശേരി ദിവസങ്ങളിൽ രണ്ടാമത്തെ വിശുദ്ധ കുർബാന വൈകിട്ട് 5:30 ആ ദിവസങ്ങളിൽ രാവിലെ 6 മണിക്കായിരിക്കും ആദ്യത്തെ വിശുദ്ധ കുർബാന. 28-ാം തീയതി വെള്ളിയാഴ്ച 5:30 ജപമാല, തുടർന്ന് വിശുദ്ധ കുർബാന എന്നിങ്ങനെയായിരിക്കും 28-ാം തീയതി വെള്ളിയാഴ്ചയിലെ വൈകിട്ട് തിരുക്കർമ്മങ്ങൾ. 29-ാം തീയതി ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് 5:30 വിശുദ്ധ കുർബാന, തുടർന്ന് ജപമാല, സമാപന എന്നിങ്ങനെയായിരിക്കും ശനിയാഴ്ചയിലെ വിശുദ്ധ തിരുക്കർമ്മങ്ങൾ നടത്തപ്പെടുക. 30-ാം തീയതി 8-ാം തിരുനാൾ ദിവസം രാവിലെ 6:30 10 മണിക്ക് 5 മണിക്ക് വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. 10 മണിയുടെ വിശുദ്ധ ബലിയായിരിക്കും 8-ാം തിരുനാളിലെ വിശുദ്ധ ബലി. ആദ്യം വിശുദ്ധ പ്രസിദ്ധീകരണ കാഴ്ച, തുടർന്ന് കുർബാന, പ്രദക്ഷിണം, കൂട്ടുനേർച്ച വെച്ചിട്ട് ഇങ്ങനെയായിരിക്കും 30-ാം തീയതി തിരുക്കർമ്മങ്ങളുടെ ക്രമം. 30-ാം തീയതി ഞായറാഴ്ച രാവിലെ 8:30 പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. 8-ാം കുർബാനയിലാണ് 10 മണിക്ക് വിശുദ്ധ കുർബാന. 2-ാമത്തെ കുർബാന 10 മണിക്ക് ആയതുകൊണ്ടുമാണ് നമ്മൾ 8:30 മുതൽ 9 വരെ കാറ്റഗറി സമാധാനം നടത്തുന്നത്. മാതാപിതാക്കൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുവാനായിട്ട് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ശനിയാഴ്ച 8-ാം ദിനത്തിലെ കൂട്ടുനേർച്ച തയ്യാറാക്കുന്നതിന് സഹായിക്കുവാനായിട്ട് രാവിലെ 8 മണിക്ക് സാധിക്കുന്ന എല്ലാവരും എത്തിച്ചേരണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. നവംബർ 1-ാം തീയതി തിരുസഭയിൽ സകല വിശുദ്ധരുടെയും തിരുനാൾ ആഘോഷിക്കുന്നു. രാവിലെ 6 മണിക്കും 7 മണിക്കും ആഘോഷമായ തിരുനാൾ കുർബാനകളായിരിക്കും. നവംബർ 2-ാം തീയതി മരിച്ചുപോയ ആത്മാവിന്റെ ഓർമ്മയായി ആചരിക്കുകയാണ്. തിരുക്കർമ്മങ്ങൾ സെമിത്തേരിയിലായിരിക്കും നടത്തപ്പെടുക. 6:30 ജീവിതത്തിൽ, തുടർന്ന് പൊതുബീസ് എന്നിങ്ങനെയായിരിക്കും തിരുക്കർമ്മങ്ങൾ. ആയതിനാൽ 1-ാം തീയതി നമ്മുടെ സെമിത്തേരി വൃത്തിയാക്കുവാനായിട്ട് പ്രത്യേകമായ സാഹചര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. തിരുനാളുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ. തിരുനാൾ ദിവസമായ വൈകിട്ട് 4 മണിക്ക് കുരിശിന്റെയും വാദ്യമേളങ്ങളുടെയും വിശുദ്ധ ത്രേസ്യയായി വഹിച്ചുകൊണ്ട് നമ്മൾ തിരുനാൾ പ്രദക്ഷിണം നടത്തുന്നത് 3:15 കൂടി എല്ലാവരും പള്ളിയിൽ എത്തിച്ചേരുവാനായി പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, വിശ്വാസ പ്രഖ്യാപനം കൂടിയാണ് വിശുദ്ധ ത്രേസ്യയെ വഹിച്ചുകൊണ്ടുള്ള നമ്മുടെ തിരുനാൾ പ്രദക്ഷിണം. നമ്മുടെ വിശ്വാസം, ഈശ്വരനുള്ള വിശ്വാസം ഏറ്റുപറയുന്നതിന്റെ ഭാഗമാണ്. പ്രത്യേകമായിട്ട് എല്ലാവരും വിശുദ്ധിയോടുകൂടി തന്നെ തിരുക്കർമ്മത്തിൽ പങ്കുചേരുന്നത് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. വളണ്ടിയർമാർ നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുവാനായിട്ട് ശ്രമിക്കുക. നമുക്കറിയാം, തിരുനാൾ പ്രദക്ഷിണത്തിന്റെ വഴിയിൽ പണം പൊട്ടിക്കുകയൊക്കെ സ്വാഭാവികമാണ്. എന്നാൽ പ്രദക്ഷിണത്തിൽ തടസ്സപ്പെടാവുന്ന രീതിയിൽ കാര്യങ്ങളെ ക്രമീകരിക്കുവാനായിട്ട് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് വിശുദ്ധ ത്രേസ്യയുടെ തിരുനാളിനുള്ള അവസരം ഉണ്ടായിരിക്കും. പ്രദക്ഷിണം നമ്മൾ 6:15 കൂടിയാണ് ദേവാലയത്തിൽ എത്തിച്ചേരുന്നത്. തുടർന്ന് നോയന, തിരുനാൾ വെടിക്കെട്ട്, അത് കഴിഞ്ഞ് ഗാനമേള എന്നിങ്ങനെയായിരിക്കും ഇന്നത്തെ പരിപാടികൾ. അതേപോലെ എല്ലാവരും വിശുദ്ധിയോടുകൂടി ദിവസം ആയിരിക്കുവാനായിട്ട് പരിശ്രമിക്കാം. കാരണം നമുക്കറിയാം, തിരുനാളുകൾ പ്രസംഗത്തിൽ നമ്മൾ കേൾക്കുന്നത് അതിൽ വിശുദ്ധി കൂടിയായതുകൊണ്ട് വിശുദ്ധിയിലേക്കുള്ള തിരി ഓർമ്മിപ്പിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിശുദ്ധിയോടുകൂടി തന്നെ ഈ തിരുക്കർമ്മങ്ങളിലും മറ്റു പരിപാടികളും പങ്കെടുക്കുമ്പോഴാണ് നമ്മുടെ തിരുനാൾ മനോഹരമായ രീതിയിൽ വിജയിക്കുകയും ചെയ്യും. പ്രത്യേകമായിട്ട് എല്ലാവരും
നമുക്ക് വേണ്ടി വിശുദ്ധരെ അർപ്പിക്കുകയും നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട ആഞ്ചോച്ചനും അതുപോലെ നല്ല സന്ദേശത്തിലൂടെ നമ്മുടെ വിശുദ്ധാമത്രേസ്യയെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്ന ബഹുമാനപ്പെട്ട വിജയച്ചനും അതുപോലെ സ്റ്റീഫൻ അച്ഛനും പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുകയാണ് ഈ അവസരത്തിൽ. അതുപോലെ നമ്മുടെ സ്നേഹിയായ ജോസ്മാലേക്ക് ചേർന്ന് പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുകയും നമുക്കറിയാം നമ്മുടെ മനോഹരമാക്കുന്നതിനായി എല്ലാവരും ഒത്തിരിയേറെ അഭിമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഫലമാണ് നമ്മളിപ്പോൾ ഇന്ന് കാണുന്ന കാഴ്ചകളെല്ലാം തന്നെ. ഈ അവസരത്തിൽ എല്ലാവർക്കും ഒറ്റവാക്കി നന്ദി രേഖപ്പെടുത്തുന്നു. കർത്താവായ ദൈവം, ഞങ്ങളുടെയുള്ള മധ്യസ്ഥകളിൽ ഓർമ്മയാചരിച്ചുകൊണ്ട് സത്യവും പരിശുദ്ധവും ജീവിതാനുഭവം ദൈവികമായ രഹസ്യങ്ങളിൽ പങ്കുചേരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ ദാനത്തിലേക്ക് അങ്ങേക്ക് സ്തുതിയും ബഹുമാനം കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കുവാൻ ഞങ്ങൾ കടപ്പെട്ടവരാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരായ ദൈവം. ജീവിതത്തിലൂടെ